അപേക്ഷ കണ്ട നല്ല പടമാണ്. ഇപ്പോഴത്തെ കറണ്ട് രാഷ്ട്രീയം കാണിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഫിലിമാണ്. അർജുൻ അശോകം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് പുള്ളിയുടെ എല്ലാ പടവും നല്ലതാണ്, ജാനേ മന എല്ലാ പടവും നല്ലതാണ്. അങ്ങനത്തെ യുവ നടന്മാരെ ലാലേട്ടനും മമ്മൂക്കയുടെ ഒപ്പം എൻകറേജ് ചെയ്യണം, യുവ നടന്മാരെ എൻകറേജ് ചെയ്യണം. അതിൽ പെടുന്ന ഒരാളാണ് അർജുൻ അശോകൻ. നല്ല ലുക്കുണ്ട്, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് മിക്ക പടങ്ങളും ഇറ്റാണ്. ഇങ്ങനത്തെ യുവ നടന്മാരെയും പ്രോത്സാഹിപ്പിക്കണം. ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ല. എന്തോ ഒരു ഭാഗ്യത്തിന് ദൈവമാണ് സംഭവിച്ചാണ്. സംഭവിച്ചാൽ ഹാപ്പിയാണ്. എല്ലാ ട്രോളുകളും പോസിറ്റീവായിട്ട് എടുക്കണം. അതല്ല അതല്ല, ആ സാഹചര്യത്തിൽ ഞാൻ സ്ത്രീ വിരുദ്ധമെന്നല്ല, എൻ്റെ അഭിപ്രായത്തിലെ പുരുഷന്മാരും സ്ത്രീകളും ഒരേപോലെയാണ്. കുടുംബത്തിലല്ല എവിടെയാലും ഒരേപോലെയാണ്, ഒരേ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. ചില കാര്യങ്ങൾ ആണെങ്കിൽ നല്ലതാണ്, ചില കാര്യങ്ങൾ പെണ്ണുങ്ങൾ നല്ലതാണ്. ഞാൻ ഒരു ആ ഒരു സാഹചര്യത്തിൽ എനിക്കുണ്ടായ ഒരു വ്യക്തി അനുഭവത്തിന് ഞാൻ പറഞ്ഞു. അല്ല, ഞാൻ സ്ത്രീ വിരുദ്ധമൊന്നുമല്ല, ഞാൻ ഒരു ഫെമിനിസ്റ്റ് തന്നെയാണ്. അല്ല, ഒരു തെറ്റിദ്ധാരണ വരുന്നുണ്ട് ഞാൻ മമ്മൂട്ടിക്കെതിരാണ്. ഞാൻ മമ്മൂട്ടിക്കെതിരൊന്നുമല്ല, മമ്മൂട്ടി ഒരുപാട് നല്ല ആർട്ട് ഫിലിംസ് ചെയ്തിട്ടുള്ള ആളാണ്. ജീവിതത്തിൽ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ആളാണ്. ഒരു ആക്ടർ നോക്കി നല്ല ശബ്ദമുള്ള ആളാണ്, ഭംഗിയുള്ള ആളാണ്. പക്ഷെ അഭിനയത്തിന് കാര്യം വരുമ്പോൾ ലാലേട്ടനെ മുന്നേ എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് എനിക്ക് മമ്മൂട്ടിയോട് എതിർപ്പൊന്നുമില്ല. ഇതാണ് ശരിക്കുള്ള മെമ്പർ, ശരിക്കുള്ള രമേശ്. റിയൽ ലൈഫ് എല്ലാരും പിടിക്കും.